യുകെ ആൻഡ് യൂറോപ്പിലേക്ക് ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഉടൻ തന്നെ സ്മൈലി ട്രിപ്സ് ഡോട്ട് കോമിൽ കോൺടാക്ട് ചെയ്യുക. യുകെ ആൻഡ് യൂറോപ്പ് ടൂർ എക്സ്പേർട്ട്. തീർച്ചയായിട്ടും അത് അമ്മ പറയുന്നുണ്ട് ആ ഡയലോഗ്. ചേച്ചി 22 വർഷമായിട്ട് ആദ്യമായിട്ട് ഇതൊക്കെ കേക്കണ ജനിക്കണ് കയ്യൊക്കെ ഇറങ്ങണം. ഇതാണോ ഇതാണ് ഇത്? ഞങ്ങളുടെ തന്നെ നഴ്സറി കുട്ടികളൊക്കെ പറഞ്ഞു. ഈ മണ്ണിന്റെ അവിടെയാണ് എനിക്ക് പണി കിട്ടുന്നത്. അടുത്ത ചേട്ടാ ഇച്ചിരി സീനാണ് ചേട്ടാ. അല്ല ഇത് ഇതൊക്കെ സിമ്പിളാന്ന് എനിക്ക് മനസ്സിലായി. ഇനി വരാൻ പോണം. ഇത് ഇവിടെ തന്നെ പറയാൻ പറ്റില്ല. പിന്നെ വടുതല വളവിൽ ഒരു ഒതളം നോക്കിട്ട് വരുന്ന പോലെ ചിലപ്പോ അതിലെ ഏതെങ്കിലും ഒന്ന് ചോദിക്കുമല്ലോ. ഇതാണോ ദേവിയാണ് ഇതിന്റെ ഉള്ളില്? ദേവിയല്ല, ബാലയൊക്കെ പുട്ടുകടല ഇഷ്ടമാണ്. അപ്പൊ ചേട്ടാ ഞാനൊരു സർപ്രൈസ് തരാൻ പോവാണ്. ഒരുപാട് ഫാൻസ് ഉള്ള ഒരു വലിയേട്ടന് ഞാനൊരു സർപ്രൈസ് തരാൻ പോവാണ്. അപ്പൊ ഈ ബാലേട്ടന് ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്, ആരാധകരുണ്ട്, ആരാധികമാരും ഉണ്ട്. അപ്പൊ ചേട്ടന് ഒരു സർപ്രൈസ് തരാൻ പോവാണ്. റെഡി അല്ലേ കാണാൻ? സർപ്രൈസ് ഓക്കെ റെഡി. എന്തായാലും കണ്ടല്ലേ പറ്റൂ. ചീത്ത പറയരുത് സാഹത്ത്. ഇതുപോലത്തെ ഈ കമന്റ്സ് കണ്ടുപോലെ ആരെങ്കിലും വിളിച്ചിട്ട് ചീത്ത പറയാനായിരിക്കും എനിക്ക് അറിയില്ല. ഓക്കെ ഇല്ല. ഹലോ ഹലോ. അപ്പോ ബാലേട്ടനോട് സംസാരിക്കാൻ റെഡിയാണോ? പേരെന്തായിരുന്നു ചേച്ചി? ഹലോ. ആ ചേച്ചിയുടെ പേരെന്തായിരുന്നു? റോസ്ലിൻ. ഓക്കെ, അപ്പൊ ബാലേട്ടൻ എന്റെ അടുത്തുണ്ട്. ബാലേട്ടൻ റെഡി അല്ലേ? ഹലോ. ആ റോസ്ലിൻ, ഞാൻ രാജീവാണ്. ഗുഡ് മോർണിംഗ്. ഓ താങ്ക് യു, താങ്ക് യു സോ മച്ച്. ഇത് ചീത്ത പറയാൻ വേണ്ടി വിളിച്ചതാണോ? അല്ല അല്ല, കാരണം ഈ കൂടുതൽ ഇപ്പൊ ഇവിടെ കമന്റ്സ് ഒക്കെ പറയുമ്പളേ ബാലൻ എന്തോ ഒരു അപരാധം ചെയ്യുന്ന പോലെയാണ് പലർക്കും തോന്നണത്. അടാ അടാ അടാ, ടോൺ മാറി. ഓക്കെ ശരി, ആ വരട്ടെ. പറയൂ പറയൂ പറയൂ. തീർച്ചയായിട്ടും അത് അമ്മ പറയുന്നുണ്ട് ആ ഡയലോഗ്. അമ്മ എന്റെ ഇതിൽ അമ്മ പറയുന്നുണ്ട്, ഈ സെയിം ഡയലോഗ് പറയുന്നുണ്ട് അല്ലേ. ഇപ്പൊ മക്കളില്ലാത്തോണ്ട് അത് വേണ്ട, അത് വിട്ടു. ഇനിയിപ്പോ മറ്റേ വേറെ എന്താ പറഞ്ഞ മാമ്പൂവ് അല്ലേ? ആ ഉണ്ട്. അത് ഇത് കറക്റ്റാ. നമ്മള് എപ്പോഴും അതെ, നമ്മള് വളർത്തി വലുതാക്കിയിട്ട് അവരങ്ങനെ ചെയ്യുമ്പോ നമുക്കതൊരു വിഷമം ഉണ്ടാവും. എന്നെക്കാളും കൂടുതൽ ദേവിക്കായിരിക്കും ഇത് കറക്റ്റ്. ദേവിയുടെ ക്യാരക്ടറിനായിരിക്കും ഇത് കറക്റ്റ്. സത്യം, എന്ത് കഷ്ടണെന്നറിയോ? ഇതൊക്കെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല അല്ലേ. അല്ല അല്ല, പക്ഷേ ഇത് ഇപ്പോ റോസ്ലിൻ പറഞ്ഞില്ലേ, ഇത് നടന്ന സംഭവങ്ങൾ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നടന്നിട്ടുണ്ട്. ഇത് നടന്ന കുറേ ഇത് നമ്മുടെ ഇപ്പോ റൈറ്റർ തന്നെ പള്ളാശ്ശേരി ചേട്ടൻ തന്നെ പറയാറുണ്ട്, ഇത് റൈറ്ററുടെ ലൈഫായിട്ട് ഒരുപാട് കണക്ട് ചെയ്തിട്ടുണ്ട് ഈ കഥ. അവരും ഇതുപോലെ നാലാനിയന്മാരെ വളർത്തി വലുതാക്കി, മക്കളൊക്കെ ഉണ്ട് പക്ഷെ എന്നാലും അവർക്ക് വേണ്ടി ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുള്ള അതാണ് പള്ളാശ്ശേരി ചേട്ടൻ്റെ ഒക്കെ. ആ അപ്പൊ നമ്മളുണ്ട്, എന്താണെന്നറിയോ, നമ്മുടെ സാഹചര്യങ്ങളല്ലേ നമ്മളിങ്ങനെയൊക്കെ ആക്കി മാറ്റണേ. അതിനൊക്കെ ഇനി സമയമില്ലേ, കുഞ്ഞൊക്കെ ഉണ്ടാവും, പേടിക്കണ്ട. ഇന്നല്ലാണ്ട് നിങ്ങൾക്കൊക്കെ സന്തോഷമായിട്ടല്ലേ നമ്മള് വിടുള്ളൂ. അങ്ങനെ നിങ്ങളൊക്കെ വിഷമിപ്പിച്ചിട്ട് വിടുവോ? ശരി, നമ്മളെ ഈ നാല് വഴിക്കാക്കണെന്ന് ഇവരങ്ങോട്ട് പോവെന്ന് അറിയണ്ടേ നമുക്ക്? ആ നമുക്കൊന്ന് നോക്കി നോക്കാല്ലോ ഇവര് എവിടം വരെ പോവുന്ന്. എന്തായാലും നമ്മള് ഡാന്ന് വിളിച്ചാ വരുന്ന അനിയന്മാരെ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾക്കൊക്കെ സന്തോഷമുള്ള രീതിയിലെ കഥ പോവുള്ളൂ കേട്ടാ. ഏ ആ ആ ആ അതെ അതെ, ഞങ്ങൾ കാറ് മേടിക്കാൻ പോവാട്ടാ. കാറ് മേടിക്കാൻ പോവാ.
ലഡു ആറ് മേടിക്കാൻ ലഡു അയ്യേ ലഡു അങ്ങനെ ഇതാക്കല്ലേ. ബാലന് രണ്ട് പുതിയ ഷോപ്പും കൂടി മേടിക്കാൻ പോണ്ട്. ബാലനെ പുതിയൊരു ഷോപ്പും കൂടി സ്റ്റാർട്ട് ചെയ്യാൻ പോണ്ട്. ആ നമ്മള് സെറ്റപ്പായി. അപ്പൊ ലഡു ഒന്നും വേണ്ട, നമുക്ക് നല്ല വേറെ എന്തെങ്കിലും നല്ല ബിരിയാണി ഒക്കെ ആകാം കേട്ടാ. ആ ബിരിയാണി അവിടെ എത്തിച്ചേരും. റോസ്ലിന്റെ വീടിൻ്റെ മുമ്പിൽ ബിരിയാണി വരും. തല്ലു കൂടരുത് കേട്ടാ, ഒരു ബിരിയാണി വരുള്ളൂ കേട്ടാ. വളരെ സന്തോഷം. നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. എന്തായാലും സാന്ത്വനത്തിന് ഇത്രയധികം സ്നേഹിക്കുന്ന നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരുപാട് നന്ദി, ഒരുപാട് താങ്ക്സ് കേട്ടോ. ഓക്കെ ഓക്കെ ചേച്ചി. ചേച്ചി എന്താണ് ഇത്ര ഒരു മിനിറ്റ് കട്ട് ചെയ്യരുത്, ഇവിടെ ബാക്കിയവരെ എന്നെ ചീത്ത പറയണ്ട. ഒരു മിനിറ്റ് ഞാൻ കൊടുക്കാം. ഹലോ റോസ്ലിൻ ചേച്ചി. ആ ചേച്ചി ചേച്ചി എന്തുകൊണ്ടാണ് ബാലേട്ടനെ ഇത്ര ഇഷ്ടം? ഹലോ ആ ഒരു ഇത്, അതായത് ചേട്ടൻ ഭയങ്കരമായിട്ട് നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ടല്ലേ. ഓക്കെ അതെ. ചേച്ചി 22 വർഷമായിട്ട് ആദ്യമായിട്ട് ഇതൊക്കെ കേക്കണത്, ഞാനിരിക്കണ കയ്യൊക്കെ ഉറങ്ങണോ. ശിവറിയാണ് അർപ്പണ മനോഭാവം. അടിപൊളി ചേച്ചി. ചേച്ചി അപ്പൊ ചേട്ടൻ എന്തായാലും ബിരിയാണി തരാന്ന് പറഞ്ഞല്ലേ, സന്തോഷമായില്ലേ? അപ്പൊ ചേച്ചിക്ക് ഇഷ്ടമുള്ളത് എന്താ വെച്ചാൽ അത് തരും. ഓക്കെ ബിരിയാണി അത്ര മോശം ഭക്ഷണമൊന്നുമല്ല. ഓക്കെ എന്തായാലും ബാലേട്ടന് പലചരക്ക് കടയാണ് ഉള്ളത്, അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ അരിയും പലചരക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചേച്ചി വിഷമിക്കണ്ട. ഓക്കെ എല്ലാം വീട്ടിലെത്തിരിക്കും. ശരി അപ്പൊ ലഡു. ഓക്കെ ശരി ലഡു എങ്കിൽ ലഡു. ചേച്ചിയുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഓക്കെ ചേച്ചി അപ്പൊ ഹാവ് എ നൈസ് ഡേ ചേച്ചി. താങ്ക് യു ചേച്ചി, താങ്ക് യു, താങ്ക് യു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു സർപ്രൈസ്? അല്ല ഇത് ഭയങ്കര സന്തോഷം അത് ഇങ്ങനെ പറയണ. കാരണം ഞാൻ സത്യം, ഞാനിപ്പോ ഇതിൽ തമാശയുടെ 22 വർഷമായിട്ട് കേൾക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോ ഈ ഒരു വാനമ്പാടി തൊട്ടിട്ട് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ നന്ദി പ്രൊഡ്യൂസർ രഞ്ജിതേനോടും ആയിത്തൻ ഭായിയോട് തന്നെയാണ്. പിന്നെ സ്ക്രിപ്റ്റ് ഓഫ് കോഴ്സ്, അങ്ങനെ ഒരു നല്ല സ്ക്രിപ്റ്റിൽ നമ്മൾ വന്ന് വിടാന്ന് പറഞ്ഞു. ഇവരൊക്കെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ ബാലനും ശിവനൊന്നും അങ്ങനെ കയറി വരുന്ന ആൾക്കാരല്ല. കാരണം ഒരുപാട് പേര് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തു. ഇപ്പൊ ഹരി ആയാലും ബാലനായാലും ശിവനായാലും എല്ലാവരും എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ ഒന്നും ഒരിക്കലും പെർഫോം ചെയ്യാൻ പറ്റില്ല. അത് ശരിയാണ് ചേട്ടാ. സാന്ത്വനത്തിലെ ബാലേട്ടന് ഒരുപാട് ഒരു കരിയർ ബ്രേക്ക് ത്രൂ എന്ന് വേണമെങ്കിൽ പറയാലോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മള് അതാ പറഞ്ഞത്, നമ്മുടെ സമയം ഇങ്ങനെ വന്നപ്പോ നമുക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടി. അത് നന്നായി ചെയ്യാൻ നമ്മൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യാൻ വന്നു. ചേട്ടാ നമുക്ക് ഇനി അടുത്ത് വേറൊരു ഗെയിമിലേക്ക് പോകാം. ഫൺ പ്ലസ് ബിൻ എന്നാണ് ഈ ഗെയിമിന്റെ പേര്. പ്രൈസ് മണി ഉറപ്പായിട്ടും അതെ, ഞാൻ തരാനായിട്ട് ഞാൻ റെഡി ആണ്. എന്റെ പുറകെ കേശ അവാർഡല്ല ആ ഒരു ഗെയിമിന് വെച്ചിട്ട് വിൻ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമ്മള് മുറുക്കും അച്ചപ്പവും അതൊക്കെയാണ് കൊടുക്കാറുള്ളത്. ഇപ്രാവശ്യം ചേട്ടൻ വലിയേട്ടൻ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു വലിയൊരു ഗിഫ്റ്റാണ്, ചേട്ടന് ഇഷ്ടപ്പെട്ട ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് തരാനാണ് ഉദ്ദേശിച്ചത്. ചേട്ടാ ഇതൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്, കുസൃതി ചോദ്യം. ആ ഒരു രീതിയിൽ ആൻസർ പറഞ്ഞത് അപ്പൊ ചേട്ടൻ അധികം അങ്ങനെ ഒരുപാടൊന്നും ആലോചിക്കാൻ. ഇന്ത്യയുടെ ബോർഡറിൽ നിൽക്കുന്ന ഒരു കാള ചാണകം വിടുന്നത് പാകിസ്ഥാനിലാണ് വീടുന്നത്. അപ്പോൾ കാള ചാണകം ഇടുന്നത് പാകിസ്ഥാനിലാണ് വീടുന്നത് എങ്കിൽ ഈ പശുവിന്റെ പാല് ആർക്ക് അവകാശപ്പെട്ടതാണ്? കാള പശു പശുവിന്റെ പാല് അതിന്റെ ഉടമസ്ഥന അവകാശപ്പെട്ടത് അല്ലേ? അപ്പൊ എന്നാലും ഒന്നുകൂടെ ഒന്ന് ചിന്തിക്ക്. കാള പാല് അല്ല വരൂല, ചാണകം മാത്രമേ ഉള്ളൂ. പൊളിച്ചു ഇതാണോ? ഇതാണോ? ഇത് ഞങ്ങളുടെ തന്നെ നഴ്സറി കുട്ടികളൊക്കെ പറയണം. ഉഷേ ഉഷസിൽ ഉഷാറോടെ ഉണരണം. ഉഷേ ഉഷസിൽ ഉഷാറോടെ ഉണരണം. പേരുമണി പണി മണ്ണ് മണി. പേരുമണി പണി മണ്ണ് മണി. പേരുമണി പണി മണ്ണ് മണി. പേരുമണി പണി പണ്ണു മണി. പേരുമണി പണി മണ്ണ് മണി. ഓക്കെ ശരി ശരി. പേരുമണി പണി മണ്ണ് മണി. പേരുമണി പണി മണ്ണ് മണി. പേരുമണി പണി മണ്ണ് മണി. ഈ മണ്ണിന്റെ അവിടെയാണ് എനിക്ക് പണി കിട്ടുന്നത്. അടുത്തത് ചേട്ടാ ഇച്ചിരി സീനാണ് കേട്ടാ. അല്ല ഇത് ഇതൊക്കെ സിമ്പിളാന്ന് എനിക്ക് മനസ്സിലായി. ഇനി വരാൻ പോണം. ഇത് ഇവിടെ തന്നെ പറയാൻ പറ്റില്ല പിന്നെ എന്താ. വടുതല വളവിൽ ഒരു ഒതള മരത്തിൽ 10-25 ഉദളങ്ങ. എങ്ങനെയുണ്ട് ചേട്ടാ? നന്നായിട്ടുണ്ട്.
വടുതല വളവിൽ ഒരോതള മരത്തിൽ പത്തിരുപത്തഞ്ച് ഒതളങ്ങ. വടുതല വളവിൽ ഒരോതള മരത്തിൽ പത്തിരുപത്തഞ്ച് ഒതളങ്ങ. വടുതല വളവിൽ ഒരോതള മരത്തിൽ പത്തിരുപത്തഞ്ച് ഒതളങ്ങ. അല്ല ഇത് ചേട്ടൻ ഭയങ്കര ഒന്നും പറയാനല്ല ചേട്ടാ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? അല്ല രണ്ടുപേരും ഒരുപോലെ ആയതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഇല്ല ചേട്ടാ, ഇത്രയും ടങ്ക്സ്റ്റർ പറഞ്ഞുകൊണ്ട് ഞാൻ മറ്റൊരു ഗെയിമിലേക്ക് ഒന്ന് കൂട്ടിയിട്ട് പോട്ടെ. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൗണ്ട് ചെയ്യാനുണ്ട്. നമ്മൾ നോർമലി കൗണ്ട് ചെയ്യണം 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അത് നോർമൽ കൗണ്ട്. മലയാളത്തിലാണെ 1, 2, 3, 4, 5, 6. ഇനി ഞാൻ കൗണ്ട് ചെയ്യണ കൗണ്ട് വേണം 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12 ഒന്ന് കൗണ്ട് ചെയ്തേ. ഒന്നുകൂടി പറഞ്ഞു, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12. ഇനി ഞാൻ ചേട്ടൻ മത്സരങ്ങളിലൊക്കെ വിളിക്കാട്ടോ. കട്ടകി കട്ടക്കായിരുന്നു നമ്മൾ രണ്ടും കട്ടക്ക. എനിക്ക് സമയം അപ്പൊ ആകെ ഒരു ഗിഫ്റ്റ് ചെയ്യില്ല. ഇപ്പൊ ഞാൻ ഇത്ര ഗിഫ്റ്റ് ചെയ്യുന്ന തരും. എന്നാലും ഇതൊരു പ്രഷ്യസ് ഗിഫ്റ്റ് ആയിരിക്കും ചേട്ടാ. ഇതിനൊക്കെ ഗിഫ്റ്റ് ഉണ്ടല്ലോ ഇവിടെ. എന്താ ഞാൻ പഠിച്ചിട്ട് വന്നേരെ. ഇനി ഞാൻ എപ്പോഴും ഇന്ത്യാഗ്ലിറ്റ്സ് വിളിക്കുമ്പോൾ ഞാൻ ആദ്യം ചോദിക്കും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് വരും. നമ്മൾ ഈ പി എസ് സിക്കൊക്കെ കുറേ പഴയ ഈ ആൻസർ പേപ്പർ നമ്മൾ നോക്കിയിട്ട് വരുന്ന പോലെ ചിലപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ചോദിക്കുമല്ലോ. എനിവേ താങ്ക് യു, രസമായിരുന്നു. ഞാൻ കറക്റ്റ് ഒന്നല്ല പറഞ്ഞത്. പക്ഷേ നമ്മളെപ്പോഴും ഈ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്ന ഒരു പ്ലസ് എന്താ വെച്ചാൽ നമ്മളൊരു ഇത്തിരി ചെയ്താൽ മതി. അപ്പോൾ ഒരു അടിപൊളി സൂപ്പർ കലക്കി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അത് ആ ഒരു ഇഷ്ടം കൊണ്ട് ചെയ്യണം. നമുക്കറിയാം നമ്മളിപ്പോൾ ആഡ് ഫിലിമിന് ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. ആഡ് ഫിലിം നമ്മൾ ചെയ്യുമ്പോൾ അവർ പറയും സൂപ്പർ ബൈ സൂപ്പർ, ഇതിൻ്റെ വേറൊരു സാധനം ഒന്ന് മാറ്റി ചെയ്യാൻ പറ്റും. അപ്പം ഇതൊക്കെ ഓക്കെ അല്ല. അപ്പം പക്ഷെ നമ്മളെ അതൊന്നൊരു ഡിസ്കറേജ് ചെയ്യേണ്ട, ഒരു എൻകറേജിങ് മോഡിലിട്ടിട്ട് നമ്മളെ കൊണ്ട് വേറൊരു സാധനം എടുപ്പിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത് സത്യം പറഞ്ഞത്. എനിവേ എനിക്കിഷ്ടമായി. നല്ലൊരു ഭാവി കാണുന്നു. ഫണ്ട് അൺലിമിറ്റഡ് അല്ലേ? ആ ഫണ്ട് അൺലിമിറ്റഡ് ചേട്ടാ. അപ്പൊ ഞാനൊരു സർപ്രൈസ് ഇതാ പൊട്ടിക്കാൻ പോണേട്ടോ. ഇപ്പൊ പൊട്ടിക്കില്ല. ഇത് ബാലേട്ടൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സമ്മാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടൻ ഇത് എന്താണെന്ന് ഗസ് ചെയ്യണം. ബാലേട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സമ്മാനം ഇതാണോ? ദേവിയാണോ ഇതിന്റെ ഉള്ളിൽ? ദേവിയല്ല, ബാലേട്ടൻ പുട്ടും കടലേ ഇഷ്ടമാണോ? പുട്ടും കടലേ ഇഷ്ടമാണ്. പക്ഷെ അത് മറ്റേ പുട്ടുകുറ്റിയാണോ? പുട്ടുകുറ്റിയല്ല. ഇത് ചേട്ടൻ എന്തായാലും ഒരു പ്രഷ്യസ് ഗിഫ്റ്റ് ആയിരിക്കും. അപ്പൊ ചേട്ടൻ വീട്ടിൽ പോയിട്ട് തുറന്ന് നോക്കാം. ചേട്ടൻ ഇഷ്ടപ്പെട്ട പറയാം. ഇഷ്ടപ്പെട്ട പറയാൻ ഞാൻ ഉണ്ടാവും. പൊട്ടിത്തെറിക്കുന്നല്ലായിരിക്കും. ഇല്ല എന്തായാലും ഇതിന്റെ. പക്ഷെ ബാലേട്ടന് ഇഷ്ടമുള്ള സാധനം എന്ന് പറയുമ്പോ എനിക്ക് ഇഷ്ടമുള്ള എനിക്കറിയണ്ടേ. അത് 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 ശരിക്കല്ല രാജീവിന്, ബാലേട്ടനാണ് ഇഷ്ടം. അതെ, ഇപ്പൊ ഞാൻ ബാലേട്ടനായിട്ടല്ലേ ഇവിടെ ഇരിക്കുന്നത്. അതെ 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 അതെ, ഉറപ്പായിട്ടും. എന്താണ് എനിക്ക് ഇഷ്ടം? എനിക്ക് കാറൊക്കെ ഇഷ്ടം. വല്ല ടോയ് ആയിരിക്കും കാറിന്റെ മിനിയേച്ചർ. അത് ഞാൻ പറയില്ല ചേട്ടാ. പറഞ്ഞു ഞാൻ സർപ്രൈസ് പൊളിഞ്ഞില്ലേ ചേട്ടൻ? എന്തായാലും ചേട്ടന്റെ വൈഫ് ഒക്കെ ആയിട്ട് പോയിട്ട് പൊട്ടിച്ച് നോക്കിട്ട് ചേട്ടന് സംതൃപ്തി ആവേണ ചേട്ടൻ പറയണം. ഇല്ലെങ്കിൽ അടുത്ത നമുക്ക് നെക്സ്റ്റ് വീണ്ടും ഇന്റർവ്യൂ കണ്ടുമുട്ടുമ്പോ ചേട്ടന് അതല്ല അറിയില്ല, ഇനി ഇന്ത്യാഗ്ലിറ്റ്സ് ചേട്ടനെ വിളിക്കുമ്പോൾ ചേട്ടൻ ഒരുപാട് ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിക്കും. എന്തായാലും ഇനി വിളിക്കണം. ഓക്കെ, അപ്പൊ ചേട്ടാ ഇത് എടുത്തോ. കൺഗ്രാറ്റ്സ് ചേട്ടോ. താങ്ക് യു. ഇത്രയും വെയിറ്റ് ഉണ്ടല്ലേ? വെയിറ്റ് ഉണ്ടല്ലോ. കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്കും ഈ ഒരു ഗിഫ്റ്റ് എന്താണെന്ന് ഗസ് ചെയ്യാം. താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ബാലയുടെ ഏറ്റവും ഉള്ള പ്രഷ്യസ് ഗിഫ്റ്റ് ആണ് ഞാനിപ്പോ സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. ചുമ്മാതെ ഒന്നുമല്ല, ബാലയുടെ കട്ടയ്ക്ക് മത്സരിച്ചിട്ടാണ് വിജയം കൈവരിച്ചിട്ട് വാങ്ങിയിരിക്കുന്നത്. പ്രേക്ഷകരോട് വൈകിട്ട് എന്നെ വിളിച്ചാൽ ഞാനിത് കറക്റ്റ് പറഞ്ഞാൽ എന്നിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ടോ, നിങ്ങൾക്ക് സമ്മാനം കിട്ടും. അപ്പോൾ വീണ്ടും ഞാനൊരു മറ്റൊരു ഗെയിമിലേക്ക് നിങ്ങളെ കൂട്ടിയിട്ട് പോവാണ്. അപ്പോൾ ചേട്ടൻ റെഡിയല്ലേ? ആ ഞാൻ റെഡിയാണ്. ഫണ്ട് തന്നെയല്ലേ? ഫണ്ട് തന്നെയാണ്. എങ്ങനെയുണ്ട് ചേട്ടാ ഗെയിമൊക്കെ? ഇഷ്ടപ്പെടും? നന്നായി നന്നായി, അടിപൊളി. ഓക്കെ, ഇതൊരു പസിലാണ്. ഇതൊരു ചെയിന് പോലെ നമ്മൾ കണക്ട് ചെയ്ത് സാന്ത്വനത്തിലെ ക്യാരക്ടേഴ്സ് പറയണം. ഓക്കെ, അപ്പോൾ ഗെയിം ചെയ്യാൻ. അപ്പോൾ അല്ല, അപ്പോൾ അത് ഞാൻ തന്നെയാണല്ലോ തുടങ്ങേണ്ടത് സാന്ത്വനത്തിലെ. അപ്പോൾ സാന്ത്വനത്തിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ഇതായിട്ടുള്ള ദേവി എന്ന് തന്നെ തുടങ്ങാം. ദേവി ദേവി ബാലൻ ദേവി ബാലൻ സേതു ദേവി ബാലൻ സേതു ശിവൻ ദേവി ബാലൻ സേതു ശിവൻ ഹരി ദേവി ബാലൻ സേതു ശിവൻ ഹരി കണ്ണൻ ദേവി ബാലൻ സേതു ഹരി ശിവൻ കണ്ണൻ ജയന്തി ദേവി ബാലൻ സേതു ഹരി കണ്ണൻ ശിവൻ പോയി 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 തെറ്റി തെറ്റി ഭാഗ്യം തെറ്റിച്ചാൽ വളരെ നന്ദി. അല്ലെങ്കിൽ ഞാൻ പെട്ടു പോയി
കാരണം ഇത് ഓൾറെഡി ചേട്ടൻ ആക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. അത്ര മെമ്മറി പവർ എനിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മറ്റേ കിൻഡർ ഗാർഡൻ. പിന്നെ അതുകൂടാതെ ചേട്ടൻ സന്തോഷ് ബ്രഹ്മി കഴിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കുറച്ചും കൂടെ ബുദ്ധി വളരാനായിട്ട്. അത് ബുദ്ധി വളരാനാ? ഓക്കെ, അപ്പൊ ഞാനും രാജീവേട്ടനും ഇങ്ങനെ കുറെ ഗെയിമൊക്കെ കളിച്ച് രാജീവേട്ടൻ എൻജോയ് ചെയ്യുന്നു ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ടോപ്പ് ഒന്ന് എന്ന് പറയുമ്പോ തന്നെ നമ്മൾ അതുമായി റിലേറ്റഡ് ആയിട്ടായിരിക്കണം ചെയ്യേണ്ട ആൻസർ പറയേണ്ടത്. ഓക്കെ, ടോപ്പ് വൺ ആയിരിക്കണം. സാന്ത്വനം ലൊക്കേഷനിൽ സംഭവിച്ച ഒരു അടിക്കഥ. സാന്ത്വനം ലൊക്കേഷനിൽ സംഭവിച്ച ഒരു അടിക്കഥ. ഞങ്ങള് തമ്പീനെ അടിക്കാൻ വേണ്ടിട്ട് ഞാനും ശിവനും ഹരി എല്ലാരും കൂടി പോകണ്ട ഒരു തെങ്ങുംതോപ്പിലാ. അന്ന് ശിവൻ അടിച്ച അടി ഒരു ഒരു കിക്ക് ഉണ്ട്, കാല് വെച്ചിട്ടൊരു അടി ഉണ്ട്, അത് നല്ല ടോപ്പ് വൺ അടിയായിരുന്നു. ഞാൻ നിങ്ങളുടെ ഏട്ടനാടാ, വടി താഴെയാടാ, ഈ രീതിയിൽ റെസ്പെക്ട് ചോദിച്ചേണ്ടി വന്ന സമയം. അത് ശിവനോട്, ശിവന്റെ ക്യാരക്ടർ വെച്ചിട്ട് ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇത് പറഞ്ഞാലും അവൻ മറ്റേ കിരീടത്തിൽ കത്തിയതായിരുന്ന പറഞ്ഞ അവസ്ഥയിലേക്ക്. അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാന് വടിയല്ല പക്ഷെ കത്തിയാണ്. ഇവന് വടിയൊന്നും ഇവന് ഇഷ്ടമല്ല. ഇവന് വെട്ട് കത്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ പവർഫുൾ ആണ് ആ ക്യാരക്ടർ. നല്ല പവർഫുൾ ആണ് അവൻ. അസാധ്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ശിവനോട് പറഞ്ഞിട്ടുണ്ട്, ഏട്ടനാടെ പറയണെന്ന് പറയുന്നത്. കഷ്ടപ്പെട്ട് സഹിക്കേണ്ടി വന്നൊരു ഇന്റർവ്യൂ ഇതല്ല ഏട്ടോ. സത്യം, അത് ഞാൻ ടോപ്പ് വണ്ണ. ഒരു ഇന്റർവ്യൂവും കഷ്ടപ്പെട്ട് സഹിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അത് വല്ല ജോലിക്കുള്ള ഇന്റർവ്യൂ ഒക്കെ ആയിരിക്കും ഞാൻ കഷ്ടപ്പെട്ട് സഹിക്കേണ്ടി വന്നിട്ടുള്ളത്. ഇതൊക്കെ എനിക്ക് ഭയങ്കര എൻജോയ്മെന്റ് ആണ്. അടിപൊളിയാണ്. ശിവാഞ്ജലിയുടെ അവരുടെ ചോദിച്ചിട്ടുള്ള ഫോൺ കോൾ ഓർമ്മയുണ്ടോ ചേട്ടാ? അത് എനിക്ക് വരാറില്ല. ശിവാഞ്ജലിയുടെ എനിക്ക് വരാറില്ല. പക്ഷേ നമുക്ക് അറിയാം നമ്മുടെ പ്രസൻസിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ കാണുന്നോണ്ട് അങ്ങനെ ഒരുപാടുണ്ട്. അത് ശിവാഞ്ജലിനെ കാണാൻ വേണ്ടി, അതായത് ഇപ്പോൾ സാധാരണ സീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു ഒത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കാണുന്ന ഒരു സാധനം. അതിപ്പോൾ മാറി, ഞാൻ ഇതായിട്ട് പറയല്ല, ഒരുപാട് യൂത്ത് സ്റ്റുഡൻസ് നമ്മൾ അവര് ഇവരെ കാണാൻ വേണ്ടി വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണണം. ഞാനിപ്പോൾ അത് പറയുമ്പോൾ സീരിയലിനെ പുച്ഛിക്കുന്നവരുണ്ടാവും, അതൊക്കെ സിനിമയും സീരിയലും ആ ഒരു കാറ്റഗറി നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണാം, പിന്നെ കാണാതിരിക്കാം, അത്രയുള്ളൂ. ഒരാളും കമ്പനി സിനിമ കണ്ടില്ലെങ്കിൽ കൊന്നുകളയുന്നോ സീരിയൽ കണ്ടില്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരാളോട് ദൂരം പറഞ്ഞിട്ടില്ല. പക്ഷെ ശിവാഞ്ജലിയെ കാണാൻ വേണ്ടി വന്ന ഒരുപാട് കോളേജ് സ്റ്റുഡൻസിനൊക്കെ എനിക്കറിയാം. അപ്പോൾ അത് ഭയങ്കര ഒരു ട്രെൻഡ് സെക്ടറായിട്ട് മാറിയിട്ടുള്ള ഒരു സംഭവമാണ്. അബ്സല്യൂട്ട്ലി ചേട്ടാ, കാരണം ഞാനും ഈ സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ ഇവർ ഒരു രണ്ടുപേരുള്ള ആ ഒരു കോംബോ പോകുന്ന ഇനാഗുറേഷൻ നമുക്ക് കുറയുമ്പോൾ നമുക്ക് ദേഷ്യം വരും. കാരണം നമ്മൾ ഇതിലൊക്കെ അഭിനയിക്കുന്ന ആളെ മാത്രം അങ്ങനെ കാണിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ അതൊക്കെ ഉണ്ട്. പക്ഷെ ഈ ശിവനെ അഞ്ജലിനെ നമുക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഓക്കെ. കുട്ടികളല്ലേ, വെലസെറ്റ്. സ്വന്തം പേര് ഗൂഗിൾ ചെയ്ത് നോക്കിയ ദിവസം. ഈ സ്വന്തം പേര് ഞാൻ സത്യം മനസ്സിലായി നോക്കിയിട്ട്. കാരണം അറിയോ, ഈ വിക്കിപീഡിയയിൽ ഇതൊക്കെ ഉണ്ട്, നമ്മുടെ ഡീറ്റെയിൽസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നോക്കി എനിക്ക് സന്തോഷമായി. കാരണം എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വളരെ ചെറിയ ഇട്ടുള്ളത്, നല്ല കേറ്റിയൊക്കെ ഇട്ടിട്ടുണ്ട്. അത് ഇട്ടുള്ള ആൾക്കൊരു താങ്ക്സ് എപ്പോഴും. എന്താന്ന് പറഞ്ഞാൽ ഗൂഗിൾ നോക്കിയിട്ട് രാജീവ് പരമേശ്വരൻ ഒക്കെ അടിച്ചു നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടം, നമ്മുടെ പറ്റി അങ്ങനെ ഒരു ഡീറ്റെയിൽസ് ഒക്കെ വരിക എന്ന് പറഞ്ഞാൽ എനിക്കത്. ഇപ്പൊ എന്റെ നാട്ടിൽ നിന്നൊക്കെ ഞാൻ ഈ ഫീൽഡിലേക്ക് വരും തന്നെ ഒരാളും വിചാരിച്ചിട്ടില്ല. ദിവസം ഒന്നും ഓർമ്മയില്ല, ഒരു രണ്ട് വർഷം വേണേ പറയാം, രണ്ട് നാലഞ്ച് വർഷം മുമ്പ് ഞാൻ ഒന്ന് അടിച്ചു വയ്ക്കുന്നു. അല്ല, ദിവസം ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ ദിവസം ഓർമ്മിച്ച് വയ്ക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഓൾമോസ്റ്റ് എന്റെ ഗെയിംസ് ഒക്കെ കഴിഞ്ഞു. ചേട്ടാ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നന്നായിട്ടുണ്ട്. എനിക്ക് അത് ഇത് ഞാൻ കളിയാക്കി പറയണതൊന്നുമല്ല, നല്ല ഫൺ തന്നെയായിരുന്നു. ഞാനും സാധാരണ നമ്മൾ വെറുതെ ഞാൻ ഇതിലേക്ക് വരുമ്പോൾ ഞാൻ അങ്ങനെ കഷ്ടപ്പാടൊന്നും ഉണ്ടായിട്ടില്ല. ദൈവം സഹായിച്ച് ആഗ്രഹങ്ങളേ ഉള്ളൂ. നമ്മളിപ്പോൾ സിനിമയിലേക്കായാലും ഇപ്പോൾ പാപ്പി അപ്പച്ചൻ ചെയ്ത തന്നെ ഞാൻ എൻ്റെ മനസ്സപുത്രി എന്ന സീരിയൽ കണ്ടിട്ടാണ് എന്നെ വിളിക്കുന്നത്. എന്നല്ല, ഒരുപാട് പേരെ വിളിച്ചു. അതിലിപ്പോൾ പറഞ്ഞ പോലെ ഒരു ഭാഗ്യം അവരെ അനുഭായി പറഞ്ഞിട്ടുണ്ട്. ദിലീപേൻ്റെ ബ്രദർ ഉണ്ട്, അനുഭായി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വീട്ടിൽ അവർ നിന്റെ ഫോട്ടോ കാണിച്ചെടുത്തപ്പോൾ പറഞ്ഞു ആ ഇയാൾ പാവമായിട്ട് അഭിനയിക്കാനാണ്. അപ്പോൾ ഒരു പാവമായിട്ടുള്ളൊരു സ്കൂൾ മാഷ അവർക്ക് വേണ്ടി അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യം ചേട്ടാ. ഇപ്പോൾ ചേട്ടൻ അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, സീരിയലും സിനിമയിലും ഒക്കെ ചേട്ടൻ ആക്ട് ചെയ്തിട്ടുണ്ട്. പാപ്പി അപ്പച്ചൻ അത്യാവശ്യം ചേട്ടന് 10 ആൾക്കാർ അറിയുന്ന ലെവലിലേക്ക് എത്തിയ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഇനിയും സിനിമയിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ഇത് ഞാനായിട്ട് മാറി നിൽക്കണമെന്നല്ല വിളിക്കാത്തോണ്ട് പോവാത്താണ്. വിളിച്ചാലും നമ്മൾ വളരെ സന്തോഷമാണ്. പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ഭാഗ്യം എന്ന് പറഞ്ഞ ഒരു ഫാക്ടർ ഭയങ്കരമാണ്. അത് ഇപ്പൊ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ സിനിമയിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ അവരുടെ നല്ല ഭാഗ്യത്തിന്റെ ഇതിൽ ഹാർഡ് വർക്ക് ഉണ്ട്. അതല്ല, ഈ ഹാർഡ് വർക്ക് ഉണ്ടായാലും ഭാഗ്യം ഇല്ലാതെ, ലക്ക് ഫാക്ടർ ഇല്ലാതെ നമുക്ക് ഒന്നും നടക്കില്ല നമ്മുടെ ലൈഫിൽ.
ഈവൻ ഇപ്പോൾ ലോട്ടറി അടിക്കണവരെ നമ്മൾ പറയുന്നത് അതൊക്കെ ഒരു ഇതാണ്. നമ്മളതിനെ ഓക്കെ അതിൽ ആ കിട്ടുന്ന ഭാഗ്യത്തിന് നമ്മൾ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. നമ്മളല്ലാതെ അതിനെ അഹങ്കരിച്ച് ഞാൻ സംഭവമാണ് ഞാനില്ലെങ്കിൽ അങ്ങനെ പോകും ഇങ്ങനെ പോകും ഒന്നുമില്ല. ആരും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, എല്ലാവരും പോകും. ഓക്കെ ചേട്ടാ, അപ്പോൾ ഈ ഒരു ഈ ഇൻ്റർവ്യൂ കണ്ടിട്ട് ചേട്ടന് ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരട്ടെ. തീർച്ചയായിട്ടും ഇന്ത്യ ഗ്ലിറ്റ്സിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് എനിക്ക് സിനിമയിൽ വേഷം, അല്ലാണ്ട് നമ്മൾ വലിയ വലിയ ഒരു നല്ലൊരു ക്യാരക്ടർ കിട്ടിയാലും അത് വളരെ സന്തോഷമായിരിക്കും. അപ്പം ഞാൻ നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചേട്ടാ ഷിവേറിനെ വിളിക്കാൻ റെഡിയല്ലേ? അപ്പോൾ ഷിവേറിനെ വിളിച്ചിട്ട് ഇന്ത്യ ഗ്ലിറ്റ്സിലെ ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ സത്യസന്ധമായിട്ട് പറയണം. എന്നെ ഇഷ്ടമായിട്ട് പറയാം, സത്യസന്ധമായിട്ട് പറയാം. തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനത്തെ കാര്യമൊക്കെ ഞാൻ സത്യമായിട്ട് പറയുള്ളൂ. പക്ഷേ ഇവൻ വിളിച്ചിട്ട് ഇവൻ എടുത്താൽ മാത്രമേ ഞാൻ പറയുള്ളൂ ചേട്ടാ, എടുത്തില്ലെങ്കിൽ എന്നെ കുറ്റം പറയരുത്. എന്നെ കുറ്റം പറയരുത്, ഞാൻ വിളിക്കുന്നുണ്ട്. എന്തായാലും ഷിവേട്ട ഫോൺ എടുക്കില്ല എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി പ്രേക്ഷകരോടും മുൻ ചിലപ്പോഴും എടുക്കുള്ളൂ, ചിലപ്പോൾ ഉറങ്ങുകയായിരിക്കും. നിങ്ങൾ ആരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കട്ടെ, കിട്ടൂല. അതെ, ഞാൻ നിന്നെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാണ്. ഞാനിപ്പോ ഇന്ന് ഇന്ത്യ ഗ്ലിറ്റ്സിന്റെ ഇന്റർവ്യൂവിന് വന്നു. അപ്പൊ അതിലൊരു സെഗ്മെന്റ് എന്താ വെച്ചാല് ബാലേട്ടൻ അനിയന്മാരെ ആരെയാണ് ഉപദേശിക്കാന്ന് ചോദിച്ചു, അവിടുത്തെ ഒരു ചാൻസ് കിട്ടുക. അപ്പൊ തല തെറിച്ചത് നീയല്ലേ? തീർച്ചയായും തീർച്ചയായും. അപ്പോ നിന്നെ ഉപദേശിക്കാൻ വേണ്ടി വിളിച്ചപ്പോ നിന്നെ കിട്ടിയില്ല. അവിടെ തന്നെ മറ്റൊരു അച്ചുവിനെ വിളിച്ചു ഉപദേശിച്ചു. അപ്പൊ നീ അല്ല ഇപ്പൊ അപ്പൊ എനിക്ക് തോന്നിയത് ദൈവം കറക്റ്റായിട്ട് സ്ഥലത്തേക്ക് തന്നെ നീ എടുക്കാൻ ഞാൻ നന്നായി. അപ്പൊ നീ ഇപ്പൊ തിരിച്ചു വിളിച്ചപ്പോ ഞങ്ങള് അവനെ ഉപദേശിച്ചോണ്ടിരിക്കായിരുന്നു. അപ്പൊ എന്നാലും നിന്നെ ആ നിനക്ക് നിന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഉപദേശിക്കുന്നു. അപ്പൊ ശിവൻചേട്ടാ ഉപദേശം കേൾക്കാൻ റെഡിയല്ലേ? ഒരു മിനിറ്റ്. ശിവൻചേട്ടാ ഉപദേശം കേൾക്കാൻ റെഡിയല്ലേ? ശിവൻചേട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, മലയാള സിനിമയിൽ ആസിഫ് അലി ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കില്ല എന്നാണ്, അതുകൊണ്ട് ശിവൻചേട്ടനെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കില്ല എന്നുള്ളത് സത്യമാണോ? ഓക്കെ, അടിപൊളി ആവുന്നുണ്ട് ശിവൻ എന്ന് പറയുന്ന ക്യാരക്ടർ. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോ ചേട്ടാ ഉപദേശിക്കാൻ റെഡിയല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒന്നുമില്ലടാ, നമ്മുടെ വീട്ടിൽ ഇനിയും പ്രശ്നങ്ങളൊക്കെ വരില്ലേ, അപ്പൊ നീ ഒന്ന് സംയമനം പാലിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. സംയമനത്തിലാണ്, ഓക്കെ അതല്ലേ, അതല്ലേ, അതാ ഇവര് ഉപദേശിക്കുക. അപ്പൊ ഞാൻ അച്ചുവിനോട് പറഞ്ഞപ്പോ അച്ചു പറഞ്ഞ ദയവ് ചെയ്ത് നിങ്ങളത് ഡയറക്ടറോടും റൈറ്ററോടും ഒന്ന് പറ ഞാൻ പറഞ്ഞു, ഇവരുടെയൊക്കെ വിചാരം നമ്മള് കൈന്നിട്ട് ചെയ്യണാണ് ഇതൊക്കെ എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ. അപ്പൊ അടുത്തത് നിങ്ങളൊക്കെ ഒരു റെഡി ആയിട്ടിരിക്കാണ്, അപ്പൊ ഉടനെ നിങ്ങളെ വിളിക്കുന്നു പറയുന്നുണ്ട്. അപ്പൊ ഇവരൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്, അപ്പൊ അതുകൊണ്ട് ഇവര് നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്താലും ഇവരെ കിട്ടുള്ളൂ. ഓക്കെടാ, അപ്പൊ നമുക്ക് ലൊക്കേഷനിൽ കാണാം. ഓക്കെ മോനെ, ഓക്കെടാ, ഓക്കെ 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 ഓക്കെ. അപ്പൊ ശിവൻ ചേട്ടനും കണ്ണനും ആയിരുന്നു സംസാരിച്ചോണ്ടിരുന്ന രണ്ടുപേരെയും ബാലേട്ടൻ നന്നായി ഉപദേശിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്നെയും കൂടെ ഒന്ന് ഉപദേശിക്കാം ചേട്ടാ. എനിക്ക് ചേട്ടന്റെ ഉപദേശിക്കാം, നമ്മള് സീനിയേഴ്സിനെ ഉപദേശിക്കാറില്ല, ജൂനിയേഴ്സിനാണ് ഉപദേശിക്കാറ്. എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ഇത്രയും വിവരമുള്ള ഒരാൾ ഞാൻ ഉപദേശിച്ച ആളക്കേടല്ലേ? അതല്ലേ എനിക്ക് വിവരമുണ്ടല്ലേ പിന്നെ. താങ്ക് യു ചേട്ടാ, താങ്ക് യു. അതെ, നമ്മള് നമ്മളെ അറിയാം ആദ്യം, നമ്മളെ അറിയാൻ ശ്രമിക്കാം ആദ്യം. ഓക്കെ, ഉറപ്പായിട്ടും. അപ്പോ ഇന്ന് ഇന്ത്യാഗ്ലിറ്റ്സ് പ്രേക്ഷകർക്ക് ഫൺ അൺലിമിറ്റഡ് എന്ന ഷോയിൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഗസ്റ്റ് രാജീവ് ഏട്ടനായിരുന്നു. ഒരുപാട് വിശേഷങ്ങൾ രാജീവേട്ടൻ പറഞ്ഞ്, കുറച്ച് ഗെയിംസും ആയിട്ട് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കളിച്ചു. നിങ്ങളോടൊപ്പം തന്നെ ചേട്ടന് ആഗ്രഹങ്ങളിലും അല്ലെങ്കിൽ ശുഭപ്രതീക്ഷയോടെ ജീവിക്കുന്ന ഒരു പേഴ്സണാണ്, ഭാഗ്യത്തിലും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ചേട്ടന് സിനിമയിലേക്കും സീരിയലിലേക്കും പുതിയ പുതിയ ഒരുപാട് കഥാപാത്രങ്ങൾ കിട്ടട്ടെ. ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു സോ മച്ച്. അപ്പോൾ ഇന്ത്യ ഗ്ലിറ്റ്സിലെ എല്ലാ പ്രേക്ഷകർക്കും ഞാനും നന്ദി പറയുകയാണ്, കാരണം നിങ്ങളൊക്കെ തരുന്നൊരു സപ്പോർട്ടാണ് നമ്മളെ ഇവിടെ ഇങ്ങനെ കൊണ്ടിരുത്തുന്നത്. അപ്പോൾ ഇനിയും ഞങ്ങളിതുപോലെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളും നിങ്ങളോട് ഇതുപോലെ ഒരു കമ്മിറ്റഡ് ആയിരിക്കും. താങ്ക് യു സോ മച്ച്.